ഭക്തിയോഗങ്ങളെല്ലാം നിഷിദ്ധം. മരണം മനുഷ്യ സഹജമല്ലേ? പെണ്ണ് എന്ത് തെറ്റ് ചെയ്തു ഇങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ? നല്ല ഭക്ഷണം പോലും കൊടുക്കാതെ കഷ്ടമല്ലേ? ഞാൻ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പാടത്ത് പണിക്കാർക്കുള്ള ആഹാരം തയ്യാറായിട്ടുണ്ട്. താനതൊന്ന് കൊണ്ടോണം, തനിക്ക് ബുദ്ധിമുട്ടാവില്ലല്ലോ. ഞാൻ കൊടുത്തോളാം. ആ ശരി. തട്ടിൻപുറത്ത് അതൊക്കെ ഒന്ന് താഴെ ഇറക്കണം. ഒറ്റയ്ക്ക് പറ്റൂ? വേണമെങ്കിൽ പണിക്കാരെ വിളിക്കാം. വേണ്ടേച്ചി, ഞാനെന്താ കൊച്ചുകുട്ടിയെന്ന വിചാരം? ഓ പിന്നെ, മുതിർന്ന ഒരാള് വന്നിരിക്കുന്നു. ചേച്ചിക്ക് വിശ്വാസമില്ല അല്ലേ? ഈ മീനത്തിൽ എനിക്ക് 20 വയസ്സ് തികയും. 300 തേങ്ങ 30 മിനിറ്റ് കൊണ്ട് ഞാൻ ഇറക്കിത്തരാം. ചേച്ചി, ഇതോടെ 250 എണ്ണം കഴിഞ്ഞു. ഞാൻ ഇറങ്ങിക്കോട്ടെ. ഇറങ്ങിക്കോളൂ. ചേച്ചി എന്താ ഗുരുവായൂർക്ക് പോവാതെ? പറ്റില്ല ദേവ, എങ്ങും പോവാൻ പാടില്ല എന്നാ നിയമം. നിയമോ ഒക്കെ വെറുതെയാ. എന്തായാലും അനുഭവിക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. വേളി മരിച്ച തമ്പുരാക്കന്മാരെല്ലാം വേറെ സംബന്ധം ചെയ്യുമല്ലോ. ചേച്ചിക്ക് എന്താ അതുപോലെ ആയ? കല്യാണരാത്രിയിൽ വിധവയായ പെണ്ണിനെ
ആര് കല്യാണം കഴിക്കാന്? ആരും ഇല്ലാണ്ട് വരുമോ? ഇപ്പോഴെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞല്ല. ദേവ, എന്താ? ഏയ്, ഒന്നുമില്ല. സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് അവനോട്. വല്ല പട്ടിയെ പൂച്ചയെ പെറ്റ് കിടക്കുന്നുണ്ടാവും അതിനകത്ത്. Huh.